മുട്ടിൽ മരമുറി കേസിൽ ജില്ലാ കളക്ടർ ഉൾപ്പെടെ റവന്യൂ വകുപ്പ് അധികാരികൾ അനാസ്ഥ വരുത്തിയതിന്റെ തെളിവ് മനോരമ ന്യൂസിന്. ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ പ്രിൻസിപ്പൽ ഫോറസ്റ്റ് കൺസർവേറ്റർക്ക് നൽകിയ റിപ്പോർട്ടിലാണ് റവന്യൂ വകുപ്പിന്റെ വീഴ്ച വ്യക്തമാകുന്നത്. മരങ്ങളുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് വ്യക്തത തേടി 4 തവണ വനംവകുപ്പ് കത്ത് നൽകിയിട്ടും മറുപടി ഉണ്ടായില്ല. ഈ സമയങ്ങളിൽ യഥേഷ്ടം മരമുറി നടന്നതായി കരാറുകാരനും മനോരമ ന്യൂസിനോട് വെളിപ്പെടുത്തിയിരുന്നു. മുട്ടിലെ ഇട്ടിമരങ്ങളുടെ ഉടമസ്ഥാവകാശം സർക്കാരിനാണോ എന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെട്ട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ 4 തവണയാണ് റവന്യൂ അധികൃതരെ സമീപിച്ചത്. മുറിച്ചിട്ട മരങ്ങൾ നീക്കം ചെയ്യുന്നതിനായി ലഭിച്ച അപേക്ഷകൾ പരിഗണിച്ചുകൊണ്ടായിരുന്നു വനംവകുപ്പിന്റെ കത്തുകൾ. മേപ്പാട് റേഞ്ച് ഓഫീസർ 30/12/2020 വൈത്തിരി തഹസിൽദാർക്ക് ആദ്യത്തെ കത്ത് നൽകി. 1 മാസം മറുപടി ലഭിക്കാതെ വന്നതോടെ 2021 ജനുവരി 29-നും 30-നും ഓരോ കത്തുകൾ വീതം നൽകി. എന്നാൽ ഇവയ്ക്കും മറുപടി ഉണ്ടായില്ല. റവന്യൂ വകുപ്പ് ഉടമസ്ഥാവകാശത്തിൽ വ്യക്തത വരുത്താതെ വന്നതോടെ റേഞ്ച് ഓഫീസർ അപേക്ഷകൾ തള്ളി. ഇതേ തുടർന്ന് അപേക്ഷക്കാർ സൗത്ത് വയനാട് DFOയെ സമീപിച്ചു. ഇതിലാണ് മരങ്ങളുടെ ഉടമസ്ഥാവകാശം വ്യക്തമാക്കാൻ ആവശ്യപ്പെട്ട് 3/2/2021 വൈത്തിരി തഹസിൽദാർക്കൊപ്പം വയനാട് ജില്ലാ കളക്ടറെയും DFO സമീപിച്ചത്. ഇതിലും മറുപടിയൊന്നും ഉണ്ടായില്ലെന്ന് നോർത്തേൺ സർക്കിൾ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ പ്രിൻസിപ്പൽ ഫോറസ്റ്റ് കൺസർവേറ്റർക്ക് നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. 2020 നവംബർ 4 മുതൽ 2021 ഫെബ്രുവരി 4 വരെ മരം മുറിച്ചുവെന്നാണ് മരം മുറിച്ച കരാറുകാരൻ ഹംസക്കുട്ടിയുടെ വെളിപ്പെടുത്തൽ. ചുരുക്കത്തിൽ റവന്യൂ വകുപ്പ് അധികാരികൾ തുടക്കത്തിൽ തന്നെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് മരങ്ങളുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച മറുപടി നൽകിയിരുന്നുവെങ്കിൽ ഡിസംബറിന് ശേഷം നടന്ന വനം കൊള്ളയെങ്കിലും തടയാമായിരുന്നു. മരംമുറി കേസിൽ വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കൊപ്പം റവന്യൂ വകുപ്പിനെയും ചോദ്യമുനയിൽ നിർത്തുകയാണ് ഈ വിവരങ്ങൾ. ബിനിൽ പോത്തൻ ബാബു, മനോരമ ന്യൂസ്, വയനാട്.